ഓടുന്ന കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി കുളിച്ച യൂട്യൂബർ സഞ്ജു TSന്റെ ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കിയേക്കും. തുടർച്ചയായ നിയമലംഘനങ്ങളുടെ പശ്ചാത്തലത്തിലായിരിക്കും നടപടി. ഇന്ന് ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTOയ്ക്ക് മുൻപാകെ ഹാജരായ സഞ്ജു TSഉം മറ്റു രണ്ട് സുഹൃത്തുക്കളും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിർബന്ധിത സേവനം ആരംഭിച്ചു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സഞ്ജു ടെക്കി മുഞ്ചി, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഞാൻ കുറേ യൂട്യൂബ് ചാനലുകളിൽ വന്ന വീഡിയോസ് കണ്ടു, കുറേ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ കണ്ടു. അതായത് സഞ്ജുവിൻ്റെ ലൈസൻസ് ആജീവനാന്തം ഇല്ലാണ്ടാക്കും എന്നുള്ള ഒരു ന്യൂസാണ് നമ്മൾ ഇന്നും നിലയായിട്ട് കാണുന്നത്. കാരണം സഞ്ജു കാണിച്ചിട്ടുള്ള പോക്രിത്രം എന്താണെങ്കിലും നമുക്കറിയാം. അതായത് ഇപ്പോൾ പൈസയുടെ കുത്തിക്കഴപ്പ് കാരണം വണ്ടിൻ്റെ അകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുന്നതും സ്വിമ്മിംഗ് പൂള് ബാലൻസ് ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ എയർ ബാഗ് വരുന്നതും വണ്ടി സ്റ്റോപ്പാവുന്നതും വണ്ടിയിൽ നിന്ന് ഇത് പുറത്തോട്ട് അഴിച്ചു വിടുന്നതും അകത്തും സൈഡിലും പുറത്തൊക്കെ ഉണ്ടായിരുന്ന ആളുകളുടെ മേലോട്ട് വെള്ളം തെറിക്കുന്നു, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് സഞ്ജുവിനെ പോലീസ് പൂട്ടിയ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു റീസൺ കൊണ്ട് തന്നെ സഞ്ജുവിന് എന്താ പറയുക, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ രോഗികളെ ശുശ്രൂഷിക്കേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ മലപ്പുറത്തുള്ള MVD ഡിപ്പാർട്ട്മെൻറ്റൽ ട്രെയിനിങ് കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ഒരുപാട് ശിക്ഷകളും കാര്യങ്ങളൊക്കെ വന്നു. പുള്ളി അതും ഒരു ഹൈ ഗൈസ് ഞാൻ അത് ഇത് എന്നുള്ള രീതിയിലോട്ടുള്ള ഒരു വീഡിയോ ആക്കി മാറ്റുന്നതും നമ്മൾ കണ്ടിരുന്നു. എന്താണെങ്കിലും അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് സൈഡിൽ. അത് കഴിയുന്നതിൻ്റെ മുമ്പ് തന്നെ ഇന്ന് വന്ന വാർത്തയാണ്, അതായത് സഞ്ജുവിൻ്റെ ലൈസൻസ് ആജീവനാന്തം നമ്മൾ MVD, അതായത് നമ്മുടെ കേരള MVD ബ്ലോക്ക് ചെയ്യാൻ പോവുകയാണ്. കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്കും തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കുന്നത്. എന്താണെങ്കിലും സഞ്ജു ചെയ്ത പോക്രിത്രം ഇത് മാത്രമല്ല കേട്ടോ. MVD ഒരു റിവെഞ്ച് ആയിട്ടാണോന്ന് മനസ്സിലാവുന്നില്ല. സഞ്ജുവിൻ്റെ എല്ലാ യൂട്യൂബ് ചാനൽ വീഡിയോസും കാണുന്നു. അതിൽ സഞ്ജു 160 കിലോമീറ്റർ സ്പീഡിൽ വണ്ടി വിട്ടൊരു വീഡിയോ ഉണ്ട്. ഒരു 17 വയസ്സ് ഒരാളെ കൊണ്ട് വണ്ടി ഡ്രൈവ് ചെയ്ത വീഡിയോ ഉണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് മൊത്തത്തിലാണ് 8 പണി കൊടുക്കാൻ പോകുന്നത്. ഇനി സഞ്ജുവിൻ്റെ കാര്യം അങ്ങോട്ട് മാറ്റി നിർത്തിക്കും. നമ്മുടെ നാട്ടിൽ വണ്ടി മോഡിഫൈ ചെയ്തതിനും അതുപോലെ തന്നെ വണ്ടി സ്പീഡിൽ വിട്ടതിനും വണ്ടിയിലെ പല ആകൃതി മോഡിഫിക്കേഷൻ വരുത്തിയതിനും ശിക്ഷ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ പരമോന്നത പൗരനടക്കം, അതായത് നമ്മുടെ മോദിജി അടക്കം, രാഹുൽ ഗാന്ധി, പിണറായി വിജയൻ, യോഗിജി, അങ്ങനെ നാട്ടിലുള്ള ഏതൊരു മുഖ്യമന്ത്രിമാരെയും നമ്മുടെ പ്രധാനമന്ത്രിയും അങ്ങനെയുള്ള എല്ലാ ആളുകളെയും എടുത്തു നോക്കിയാൽ ഇവരൊക്കെ എല്ലാ സമയത്തും വർഷത്തും ഇവരുടെ ഓരോ റോഡ് ഷോയിലും അവിടെയും ഇവിടെ ഒക്കെ കാണിക്കുന്ന പോക്രിത്തരം മാത്രമാണിത്. അപ്പം ഈ ഒരു സഞ്ജുവിനോട് കാണിക്കുന്ന ആ ഒരു ഈ നിയമം നടപ്പാക്കാനുള്ള ഒരു ജിജ്ഞാസ ഉണ്ടല്ലോ, നല്ലതാണ്, ചെയ്യണോ ചെയ്യണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ അത് ഈ പറഞ്ഞ പല ആളുകളോടും നമ്മൾ കാണിക്കണ്ടേ. ഞാനിപ്പോൾ താഴത്ത് ഒരുപാട് ഫോട്ടോസ് ഇങ്ങനെ മാറി മാറി ഇടുന്നുണ്ട്. ഈ ഫോട്ടോസിലൊക്കെ സഞ്ജു വണ്ടിക്ക് അകത്ത് പോളുണ്ടാക്കി കഴിഞ്ഞെങ്കിൽ മോദിജി വണ്ടിയുടെ പുറത്ത് മൊത്തം ഒരു കാടാണ് ഉണ്ടാക്കിയത്. ഡ്രൈവറിന് കണ്ണ് പോലും കാണാൻ പറ്റാത്ത രീതിയിൽ പൂക്കളെ കൊണ്ട് വിതറി വെച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാ രാഷ്ട്രീയക്കാരും പിന്നെ മോദിജിയുടെ എടുത്തു പറയാൻ കാരണം നമ്മൾ ഈ കാണുന്ന മൊത്തം ഫോട്ടോ എടുത്ത് നോക്കുമ്പം മോദിജി എന്താ പറയുക, മോഡിഫൈ ചെയ്ത പോലത്തെ അല്ലെങ്കിൽ പൂക്കളെ കൊണ്ട് അലങ്കരിച്ച പോലത്തെ ഒരു റോഡ് ഷോസും അല്ലെങ്കിൽ ഒരു റോഡ് വെഹിക്കിൾസും വേറെ ആരതിലും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അത് പിണറായി വിജയനാണെങ്കിലും വേണ്ടില്ല, രാഹുൽ ഗാന്ധി ആയാലും വേണ്ടില്ല, യോഗി ആണെങ്കിലും വേണ്ടില്ല, ആരാണെങ്കിലും വേണ്ടില്ല, മോദിജി കാണിച്ച അത്ര ഭയാനകമായിട്ടുള്ള മോഡിഫിക്കേഷൻസ് ആരും കാണിച്ചിട്ടില്ല. അപ്പം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രജകൾ കാണിക്കുന്നതിൽ വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആശാൻ നിന്ന് പാത്തിക്കഴിഞ്ഞാൽ മക്കൾ നടന്ന് പാത്തുന്നല്ലേ. അപ്പം മോദിജി ഇത് കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ പ്രജകൾ അത് കാണിച്ചാൽ മതിയോ? ഒരു പൂള് മതിയോ? ഞാൻ പറയുന്നത് വണ്ടി മൊത്തത്തിൽ പൊളിച്ചിട്ട് അവിടെ ഒരു ആകാശം പണിയണമെന്ന ഇമാതിരി കാര്യങ്ങൾ ചെയ്യുന്നതിന്. അപ്പം നമ്മൾ ഈ നിയമങ്ങൾ നടപ്പാക്കുമ്പം ഈ നിയമപാലകരും അതുപോലെ തന്നെ അതിൻ്റെ കൊമ്പത്തിരിക്കുന്ന MLA മാരും MP മാരും മന്ത്രിമാരും രാഷ്ട്രപതിമാരും അതല്ലെങ്കിൽ പ്രധാനമന്ത്രിമാരും കാണിക്കുന്നതല്ലേ ഫസ്റ്റ് നമ്മൾ എടുക്കേണ്ടത്? ഇതൊക്കെ കണ്ടിട്ടല്ലേ വേറെ ഒരു രാജ്യത്തും ഇല്ല കേട്ടോ, മറ്റ് പല രാജ്യങ്ങളിലും ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് എല്ലാവർക്കും വേണം ഈ മറ്റേ സ്വാതന്ത്ര്യം സമത്വം മറ്റേ എന്താ പറയുക നിയമം കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രധാനമന്ത്രിക്കും രാജ്യത്തൊരു സാധാരണ പൗരനും സെയിം തന്നെയാണ്. സഞ്ജു ചെയ്തത് മറ്റേ എന്താ പറയുക ആനക്കൊമ്പ് കാര്യമായതുകൊണ്ടല്ല പറയുന്നത്, സഞ്ജു ചെയ്തത് ശുദ്ധ മണ്ടത്തരം പോക്കിത്തരം തന്നെയാണ്. അതിന് ശിക്ഷ കൊടുക്കുന്നേ വേണം, അതിലൊന്നും പറയുന്നില്ല. പക്ഷേ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നാട്ടിലെ ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ ശിക്ഷം കൊടുക്കേണ്ടി വരും, പലരുടെ വണ്ടിയുടെ എന്താ പെർമിറ്റ് റദ്ദാക്കേണ്ടി വരും. അത് സത്യമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പിന്നെ ഡിബേറ്റ് വെക്കാം, ഈ ഒരു ടോപ്പിക്കിനെ ഡിബേറ്റ് ആക്കി വെക്കാം അല്ലേ.